കൊറോണയുടെ പ്രതിസന്ധി തീരുന്നതിന് മുമ്പ് മറ്റൊരു പ്രതിസന്ധി, അതെ, മൂന്നാം പ്രളയം. 2018, 19, ഇപ്പോഴിതാ 2020 പ്രളയം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞൊരു മനുഷ്യനുണ്ട്, പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം ഇത് മുൻപേ പറഞ്ഞു. ഇനിയൊരു 4 വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ടം തന്നെ ചിലപ്പോൾ ഇല്ലാതെ എന്ന് വരും. ചിലപ്പോൾ ആ സമയത്ത് ഞാനും നിങ്ങളും ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഈ കാര്യങ്ങളൊക്കെ അന്നേ പറഞ്ഞിരുന്നു. ഇതിനൊക്കെ ഉണ്ടായ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പശ്ചിമഘട്ടം ലോകത്തിലെ ജൈവ വൈവിധ്യ സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല 35 സ്ഥലങ്ങൾ എടുത്താൽ അതിലൊന്നാണ് നമ്മുടെ ഈ പശ്ചിമഘട്ടം. അത് കേരളം, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും വരിക. ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങൾ ഇല്ലാതാവും, വെള്ളത്തിനടിയിൽ പെടുമെന്നൊക്കെ ഹരിത ട്രൈബ്യൂണലിന് തോന്നി. അപ്പോൾ അവരത് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ഇനിയും ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ കേരളം പോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇല്ലാതാവും. അപ്പോൾ നമ്മൾ ഇപ്പോഴേ സംരക്ഷിച്ചു തുടങ്ങണം. ഇതറിഞ്ഞ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമിതിയെ രൂപീകരിച്ചു. മാധവ് ഗാഡ്ഗിൽ എന്ന പ്രൊഫസർ ഒരു വലിയ ശാസ്ത്രജ്ഞനൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൂപ്പിനെ നിയോഗിച്ചു ഇതിലെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ. അങ്ങനെ 2010 ആൾ പുറപ്പെട്ടു. 2011 തന്നെ അതിന് പറ്റിയ എല്ലാ റിപ്പോർട്ടുകളും ഉണ്ടാക്കി. ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ പറയുന്നത് വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ 2 സോണുകളായിട്ട് നമുക്ക് തിരിക്കണം. കേരളം പോലുള്ള സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സ്ഥലങ്ങൾ അതിന് 2ആയി തിരിക്കാം. സോൺ 1, സോൺ 2 എന്നുള്ള രീതിയിൽ തിരിച്ചിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കണം, അല്ലെങ്കിൽ കൈവിട്ടു പോകും. അതായത് ഒരു 3-4 വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒന്നും ഉണ്ടാവാനേ സാധ്യതയില്ലെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് പറഞ്ഞു പോകുന്നത്. വെറുതെ ഒരു തമാശ പോലെയല്ല കാണേണ്ടത് എന്ന് അന്ന് നമുക്ക് മനസ്സിലായില്ല. കാരണം അന്ന് അത് ഉണ്ടായത് ഭയങ്കരമായ എതിർപ്പുകളാണ്. ഇടുക്കിയിൽ തന്നെ പലരും ഇതിനെതിരെ പ്രതിഷേധിച്ചു. അവരുടെ വിചാരം പലരും കുപ്രചാരണം പല രീതിയിൽ തന്നെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വിട്ടു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഭാഗം ജനങ്ങൾ അവിടെ നിന്ന് കുടിയൊഴിക്കപ്പെടും എന്നാണ് അതിൻ്റെ പേരിൽ പറഞ്ഞത്. ഇത് രാഷ്ട്രീയക്കാരൊക്കെ ഏറ്റെടുത്തു. അതിന് പിന്നിൽ വലിയൊരു കളികൾ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ പള്ളികളിലൊക്കെ ഇടയലേഖനം വരെ ഇറക്കി, ഗാഡ്ഗിലിൻ്റെ രീതി ഒരിക്കലും നടക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തോ വലിയ ഭീകരവാദം പോലെയാണ് ആൾക്കാരൊക്കെ ഇതിനെ കണ്ടത്. ഇതിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങളാണ്. അതായത് അവിടെയാണ് ഏറ്റവും കൂടുതൽ കർഷകരും മറ്റുമൊക്കെ ഉള്ളത്. അപ്പോൾ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് പ്രകാരം കീടനാശിനികളുടെ ഉപയോഗം പരമാവധി ചുരുക്കി കൊണ്ടുവരണം. മാത്രമല്ല മണൽ ഖനനം പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കണം. പിന്നെ റെഡ് കാറ്റഗറിയിൽ പെടുന്ന ബിസിനസ്സുകൾ, വ്യവസായങ്ങൾ അതൊന്നും അവിടെ തുടങ്ങരുത്. റോഡും റെയിൽവേ പാതകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായി ശ്രദ്ധിച്ചിട്ട് റിപ്പോർട്ടുകൾ നോക്കിയിട്ട് മാത്രമേ തുടങ്ങാവൂ. അവിടുത്തെ വനഭൂമി ഒരിക്കലും കൃഷിക്കോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കാലഹരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നമുണ്ടാവുക കേരളം മൊത്തത്തിൽ ഇല്ലാതാവുകയാണ്. അതൊക്കെയാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. 2010 അദ്ദേഹം അത് പറഞ്ഞുവെന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ അതിനെതിരെ വലിയ പ്രതിഷേധം, മൃഗങ്ങൾക്കും പ്രകൃതിയുമല്ല മനുഷ്യർക്കാണ് പ്രാധാന്യമെന്ന് പറഞ്ഞിട്ട് കുറേ രാഷ്ട്രീയക്കാരിറങ്ങി. കുറേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനെതിരെ പ്രവർത്തിപ്പിക്കാനൊക്കെ ഈ രാഷ്ട്രീയക്കാർക്ക് പറ്റി. അവരെന്നാൽ ഒരു രീതിയിലും ചർച്ചയ്ക്കും കാര്യങ്ങൾക്കും അല്ല നിന്നത്. വെറുതെ ഇങ്ങനെ കവലപ്രസംഗങ്ങളും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അവരുടെ രാഷ്ട്രീയപരമായ മേന്മകൾക്കും ഗുണങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചു. വികസനം എന്ന പേരിൽ പരിസ്ഥിതിയെ ഉൾക്കൊള്ളാതെയുള്ള കാട്ടിക്കൂട്ടലുകൾ ആവരുത്, അതിന് പിന്നിൽ സമ്പത്ത് മാത്രമായി കാണരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്ത് ചെയ്യുമ്പോഴും പരിസ്ഥിതിയെ ഉൾക്കൊണ്ടും അതിനെ പരിഗണിച്ചും വേണം ചെയ്യാൻ എന്നൊക്കെയാണ് ഗാഡ്ഗിൽ അന്ന് പറഞ്ഞത്. ഇങ്ങനെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായെന്നറിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു കാര്യം ചെയ്തു. എന്നാൽ ശരി, ഗാഡ്ഗിലിന് തൽക്കാലം മാറി നിൽക്കൂ, നമുക്ക് പുതിയൊരു കമ്മിറ്റിയെ നോക്കാമെന്ന് പറഞ്ഞിട്ട് കസ്തൂരി രംഗൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റിയെ രൂപീകരിച്ചു. അവർ നേരെ പോയിട്ട് ഗാഡ്ഗിലിൻ്റെ നോക്കി അതിലെന്തെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റാമെന്നുള്ള രീതിയിൽ നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഈ സോൺ 1, സോൺ 2 എന്നുള്ള കാറ്റഗറി ഒന്നും വേണ്ട. അതായത് സോൺ 1 റെഡ് കാറ്റഗറി പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ ഗാഡ്ഗിൽ പറഞ്ഞിരുന്നു എന്നും അതിനെ ചുരുക്കിക്കൊണ്ട് 11 ജില്ല, കേരളത്തിലെ 11 ജില്ലകളിൽ 123 വില്ലേജുകളിൽ മാത്രമായിട്ട് ചുരുക്കി. അവിടെ ശ്രദ്ധിക്കണം, അവിടെ റെഡും പ്രശ്നമുള്ള രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊന്നും അവിടെ ചെയ്യരുത്, ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ കസ്തൂരി രംഗനും ഒരു റിപ്പോർട്ട് നൽകി. ഏകദേശം ഗാഡ്ഗിലിനോട് സാമ്യമുള്ളത് തന്നെയാണ് കസ്തൂരി രംഗനും കൊടുത്തത്. പക്ഷേ എന്ത് കാര്യം, വീണ്ടും അതിനെതിരെ എതിർപ്പ് വന്നു. കാരണം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മണൽ കോരാൻ പറ്റില്ല, ഖനനം പറ്റില്ല, ബിസിനസ്സുകളിലൂടെ കിട്ടുന്ന അധിക ലാഭം കിട്ടില്ല എന്നൊക്കെയായിരുന്നു അവരുടെ വർത്തമാനം.
അതുമാത്രമല്ല മൃഗങ്ങളെയും പ്രകൃതിയെയും അല്ല മനുഷ്യനെയാണ് രക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വലിയ രാഷ്ട്രീയക്കാരൻ പറഞ്ഞത് മൃഗങ്ങളെ ജനിച്ചത് തന്നെ മനുഷ്യർക്ക് തിന്നാനാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം നമുക്ക് തിന്ന് തുലയ്ക്കാനുള്ളതാണെന്നുള്ള രീതിയിൽ വരെ പല രാഷ്ട്രീയക്കാരും അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും കസ്തൂരിരംഗന്റെ റിപ്പോർട്ടിനും കൃത്യമായ സമ്മതം മൂളിയില്ല നമ്മുടെ കേരള ഗവൺമെന്റും മറ്റും. അപ്പോൾ അവർ പറഞ്ഞത് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ തെണ്ടിത്തരമാണ്, അവർ പല രീതിയിൽ നമ്മളെ ഭരിക്കാൻ നോക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്തൂരിരംഗന് വീണ്ടും വെള്ളം ചേർത്ത് അവസാനം വെറും ഒരു വര പോലെ അവസ്ഥ ആയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ആ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെയും മാറ്റി. ഇപ്പോൾ അതിൻ്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രളയം വരാനൊക്കെ പ്രധാന കാരണം അന്നേ അദ്ദേഹം പറഞ്ഞിരുന്നു, അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ പ്രളയമാണ്, ഇനിയൊരു പ്രളയം കൂടി ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ 4 പ്രളയത്തോടു കൂടി ഏകദേശം കേരളം തന്നെ ഇല്ലാതാവുന്ന രീതിയിലേക്ക് പോകുമെന്നും ഗാഡ്ഗിൽ അന്നേ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രവചനമല്ല ഇത്, കാരണം അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. എല്ലാം മനസ്സിലാക്കി വ്യക്തമായ സയൻസിൻ്റെ ബലത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ കവിടി നിരത്തിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ പാട്ട് പാടിയിട്ട് പ്രവചിക്കുകയോ ഒന്നും അല്ല ചെയ്തത്. കൃത്യമായ തെളിവുകൾ സഹിതമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രകൃതിയെ നോക്കിയില്ലെങ്കിൽ പ്രകൃതി നമ്മളെ ഇല്ലാതാക്കും. അത് പ്രകൃതിയുടെ രീതിയാണ്. കാരണം പ്രകൃതി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതായത് ഇവർ പറയുന്ന പോലെ വലിയ വലിയ ബിസിനസ് മാത്രം നടത്തി പ്രകൃതി ഇല്ലാതാക്കുന്ന രീതിയിൽ കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് പിടികിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കൊറോണയും പ്രളയം കൂടി ഒന്നിച്ച് വന്നാലത്തെ സ്ഥിതി നമുക്ക് അറിയാവുന്നതാണ്. കാരണം ഈ കൊറോണ കൂടി വരുന്ന സ്ഥിതിക്ക് പ്രളയം വന്ന ചെറിയ സ്ഥലങ്ങളിലെ ആളുകളെയൊക്കെ ഒരു ക്യാമ്പിലേക്ക് മാറ്റേണ്ടി വരും. അവിടേക്ക് പച്ചക്കറികളും മറ്റും കൊണ്ടുപോരുന്ന ആളുകളിലേക്ക് വരെ ഈ കൊറോണ വ്യാപിച്ചേക്കാം. ഒരാൾക്ക് ഉണ്ടായാൽ മതി ആ ക്യാമ്പിലെ ആളുകൾക്ക് മൊത്തം വരാം. അതുപോലെ ഈ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താവും നമുക്കറിയാം. ആ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് കൂടി കൃത്യമായിട്ട് അനുസരിച്ച് പോന്നിരുന്നെങ്കിൽ, അതിനെ എതിർക്കാതെ എല്ലാത്തിനെയും എതിർക്കുന്ന രീതി മാറ്റിയിട്ട് അതിനെയൊക്കെ ഒന്ന് അനുസരിച്ച് അദ്ദേഹം പറഞ്ഞതിനോട് ചെവി കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രളയമൊന്നും ഒരുപക്ഷെ ഉണ്ടായി കാണുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? അത് കമൻ്റായി രേഖപ്പെടുത്തുമല്ലോ.